നിസാൻ മാഗ്നറ്റ്സിലേക്ക് നമുക്കിന്ന് വന്നിരിക്കുന്നത് സീറ്റ് കവർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഏറ്റവും പുതിയ നിസാൻ മാഗ്നറ്റ്സ് ആണ്. ഇതിന് കമ്പനി സീറ്റ് കവർ കൊടുത്തിരിക്കുന്നത് ഒരു സിൽവർ കളറും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു സീറ്റാണ് ഇതിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അത് ചേഞ്ച് ചെയ്ത് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം നമ്മളിന്ന് അതിലേക്ക് ടാൻ കളറും ബ്ലാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സീറ്റ് കവർ അടിക്കാൻ പോവാണ്. അപ്പോൾ ഇത് മുമ്പേ നമ്മൾ ഫ്ലോറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ സീറ്റ് കവർ ചെയ്യുന്നതിന് വേണ്ടി ഇതേ നിസാൻ മാഗ്നറ്റ്സിൻ്റെ സീറ്റ് കാര്യങ്ങളെല്ലാം ഊരി വെച്ചിരിക്കുകയാണ്. നമ്മളിത് കുറച്ച് ദിവസം മുമ്പ് നമ്മളിതിൽ ആൻഡ്രോയിഡ് സിസ്റ്റം അതൊക്കെ നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് നമ്മൾ സീറ്റ് കവറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്കിന്ന് ഈ നിസാൻ മാഗ്നറ്റ്സ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിസാൻ മാഗ്നറ്റ്സ് എടുത്തിരിക്കുന്നവർ, സീറ്റ് കവർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർ തീർച്ചയായും ഈ വീഡിയോ കാണണം. അപ്പോൾ ഈ കമ്പനി കൊടുത്തിരിക്കുന്ന ഫ്രണ്ട് സീറ്റ് ഇതേപോലെയാണ് കേട്ടോ. ഇതിലൊരു സിൽവർ പാറ്റേണിൽ ഫുൾ ബ്ലാക്കിലാണ് വന്നേക്കണേ. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു ടാൻ ഡിസൈനിലാണ് നമ്മൾ സീറ്റ് കവർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സീറ്റ് കവർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വയ്ക്കുന്ന ഫോമിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നല്ല ഡെൻസിറ്റിയുള്ള ഫോം, അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി നമ്മൾ ശ്രദ്ധിക്കണം. ഈ വർക്ക് ചെയ്യുന്നതിന് നമ്മൾ 1 ഇയറോളം നമ്മളിതിന് പ്രത്യേകം വാറണ്ടി കൊടുക്കുന്നുണ്ട്. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മളിത് റീപ്ലേസ് ചെയ്ത് അടിച്ചു കൊടുക്കും, അതാണ് നമ്മുടെ ഗ്യാരണ്ടി. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങാണ്. ഇപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസ് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ തന്നെ നമ്മളത് കറക്റ്റായി നമ്മൾ റീപ്ലേസ് ചെയ്ത് അടിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷനും ഇതുപോലെ തന്നെ നമ്മൾ ട്രിപ്പിൾ സ്റ്റിച്ചിങ്ങാണ് നമ്മൾ ചെയ്യണത്. 2 സ്റ്റിച്ചിങ് പുറത്തു കൂടെ ഉണ്ടാവും, അതുപോലെ തന്നെ ഉള്ളി കൂടെ 1 സ്റ്റിച്ചിങ് ഉണ്ടാവും. അപ്പോൾ സ്റ്റിച്ചിങ് വിടുന്ന ഒരു പ്രശ്നം പരമാവധി നമുക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കൂടാതെ നമ്മൾ ഇതിൽ ഡെൻസിറ്റിയുള്ള ഫോമാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഡെൻസിറ്റിയുള്ള ഫോം വെച്ചിട്ടാണ് നമ്മളിത് ഈ സീറ്റ് കവർ ഫിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാരി ഇരിക്കുമ്പോൾ നമുക്ക് പുറത്തിന് നല്ല എഫക്റ്റ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ഫോമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ചേക്കുന്നത്. കൂടാതെ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ, അപ്പോൾ നമ്മുടെ മെറ്റീരിയലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണത്. ചൂട് കുറയുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഫോമും കാര്യങ്ങളൊക്കെ അഡീഷണൽ നമ്മൾ പിടിപ്പിക്കുന്നത്. പിന്നെ കാഴ്ചയ്ക്ക് നല്ല ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഇതേപോലുള്ള പാറ്റേണുകളിൽ നമ്മൾ കമ്പനി കൊടുക്കുന്ന ഡിസൈനിലൊക്കെ മാറ്റം വരുത്തി കസ്റ്റമർ പറയുന്ന രീതിയിലുള്ള സീറ്റ് കവറുകളൊക്കെയാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെഡിമെയ്ഡ് കവർ തയ്ച്ചിടുന്ന പോലെയുള്ള ഒരു പരിപാടിയല്ല കേട്ടോ. ഇത് കറക്റ്റാ മെഷറിനുള്ള കറക്റ്റ് ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തയ്ച്ച് നമ്മൾ കസ്റ്റമർ പറയുന്ന ഡിസൈൻ എവിടെയൊക്കെ ഡിസൈൻ കൊടുക്കുന്നോ അതെല്ലാം അതേപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കാണ് കേട്ടോ. നമ്മൾ റെഡിമെയ്ഡ് കവറല്ല നമ്മൾ ഈ ഫിറ്റ് ചെയ്യുന്നത്. കമ്പനി കസ്റ്റമർ ഓർഡർ തരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ സീറ്റ് കവർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കറക്റ്റ് ഫിഗ്മെൻറ്റിലേക്ക് നമ്മളിത് എത്തിക്കും. അതേ ഷേപ്പിൽ തന്നെ ഇത്രത്തോളം പണിയെടുത്തിട്ടാണ് നമ്മൾ ഈ സീറ്റ് കവർ നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്യുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നമ്മളെ കമൻറ്റ് ബോക്സിലിടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുപോലെ സീറ്റ് കവർ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യണം. നമുക്ക് ഓരോ വണ്ടിക്കും ദേ ഇതുപോലെ നമുക്ക് സീറ്റ് കവർ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ല മനോഹരമായ സീറ്റ് കവർ നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമ്പനി കൊടുത്തിരിക്കുന്നത് ഈ മോഡലിലുള്ള ഒരു സീറ്റ് കവറിനെയാണ് ഇപ്പോൾ നമ്മളിത് ഈ കളറിലേക്ക് നമ്മൾ ചേഞ്ച് ആക്കിയത് കേട്ടോ. അപ്പോൾ ഈ സീറ്റ് കവർ നിങ്ങൾക്ക് ഇതുപോലെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഫോമിൻ്റെ ഒരു ഡെൻസിറ്റി. ഇതുപോലെ നമ്മൾ ഓരോ ഹൈറ്റിൽ നമ്മൾ ഇതേപോലെ നമ്മൾ ചെയ്യും കേട്ടോ. ഓരോ സീറ്റ് കവർ അടിക്കുമ്പോഴും ദേ ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ഡെൻസിറ്റിയുള്ള ഫോം വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയും നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഓരോ സീറ്റ് കവറിനും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ അടിവശം കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വെച്ചിരിക്കുന്ന പിങ്ക് കളറിലുള്ള ഈ ഒരു ഫോമാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. കൂടാതെ ഈ ബ്രൗൺ കളറിൽ കാണുന്നതെല്ലാം ഒരു കമ്പിയാണ്, നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഷേപ്പിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന കമ്പിയാണ് കേട്ടോ. ഈ നൂലുകളെല്ലാം നമ്മളിത് വലിച്ച് ഉള്ളിലേക്ക് നല്ല ടൈറ്റ് ഫിറ്റായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്യും. അപ്പോൾ അതായത് നമ്മുടെ ഫ്രണ്ട് സീറ്റിൻ്റെ ഏകദേശം വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ കറക്റ്റ് ഫിനിഷിങ്ങിലേക്ക് നമ്മൾ എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സീറ്റിൻ്റെ വർക്ക് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷായിട്ടാണ്. നമ്മൾ കൂടാതെ സ്റ്റിയറിംഗ് കവർ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അതേ കളറിലുള്ള ഒരു സ്റ്റിയറിംഗ് കവർ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്റ്റിയറിംഗ് കവർ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിസാൻ മാഗ്നറ്റ്സിൻ്റെ അതേ സ്റ്റിയറിംഗ് കവർ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഡബിൾ കളറിൽ തന്നെ നമ്മൾ പാറ്റേൺ
സീറ്റ് കൊടുത്തിരിക്കുന്ന അതേ ഡിസൈനിൽ തന്നെ നമ്മളിത് ഇതും നമ്മൾ ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പൊ അതായത് നമ്മുടെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സീറ്റ് കവർ ഇതേത് ഇതുപോലെ ഫിനിഷ് ചെയ്തത്, സീറ്റ് കവർ നമ്മുടെ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മള് സ്റ്റിയറിംഗ് കവർ ഇതേ ഇതുപോലെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാക്കും ടാനും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കണത്. അത് നമ്മൾ നിസാൻ മാഗ്നൈറ്റ്സിനിതേ ഒരു കൊമ്പെന്ന പോലെ നമ്മളിതേ ഒരു മിറർ പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഫോർച്യൂണറിനൊക്കെ വരുന്ന ടൈപ്പ് ഒരു മിററാണ് കേട്ടത്. ഈ മിറർ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്നത് നല്ല ഷോയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മാഗ്നൈറ്റ്സിന് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത് ഇതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഉപകാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫുൾ വ്യൂ നമുക്ക് കവർ ചെയ്ത് ഫ്രണ്ടൊക്കെ അത്യാവശ്യം കാണാനൊക്കെ നമുക്ക് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നിസാൻ മാഗ്നൈറ്റ്സിലേക്ക് ചെയ്തേക്കണ നമ്മുടെ വർക്കുകൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നല്ല വീഡിയോസുമായി ഞാനിനി വീണ്ടും വരും. അതുവരെ ടാറ്റ, ബൈ ബൈ.